അതെ, ഈ കാണുന്ന വീടുണ്ടെങ്കിൽ 1200 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം ഒക്കെ ഉള്ള നല്ലൊരു വീട്, എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ് കേട്ടോ. മൊത്തം സ്ഥലം വരുന്ന 30 സെന്റ് സ്ഥലമാണ്. അപ്പോൾ അത് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ വെറും 21 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത് കേട്ടോ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ സ്വർഗ റിയൽ എസ്റ്റേറ്റ് പറയണേ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ചാനൽ വാച്ച് ചെയ്തോളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് എളുപ്പം വിളിച്ചോളൂ കേട്ടോ. ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ വീടോ ചില പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാണ്ടെങ്കിൽ താഴെ നമ്മളെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.